ഹലോ ഗൈസ്, അപ്പം ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി എഗ് 65ൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് മുട്ട 65. ഇത് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മുട്ടയുടെ വെള്ള മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 4 മുട്ട ഒന്ന് പുഴുങ്ങിയതിന് ശേഷം അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എന്തായാലും ചേർക്കണം, നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി കൂട്ടവും കുറക്കുകയൊക്കെ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ 3 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു മുളകുമാണ് ചെറുതായി മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുളകൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറച്ച് മുളക് എടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ച് ഒരു മുട്ടയുടെ പകുതി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു മുട്ട ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നല്ലൊരു ബാറ്ററായി കിട്ടാനാണ്, നല്ലൊരു കൺസിസ്റ്റൻസി ആവാനായിട്ടാണ്. നല്ലൊരു കൺസിസ്റ്റൻസി ആവാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഫുള്ള് മുട്ട ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു 10 മിനിറ്റ് റെസ്റ്റിന് വെക്കണം. ഈ ഒരു മസാല ഒക്കെ ഈ ഒരു മുട്ടയിലേക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെക്കണം. റൂം ടെമ്പറേച്ചറിൽ തന്നെ റെസ്റ്റിന് വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു റെസിപ്പിയിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത്. ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ ഓയിലൊക്കെ ചേർക്കാം. ഇനി നമുക്കൊന്ന് എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ എണ്ണ ചൂടായാൽ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സ് ചേർക്കാം. അപ്പോൾ അറ്റ് എ ടൈം ഞാൻ 3 എണ്ണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അധികവും ചേർക്കാം. ഇങ്ങനെ വിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറുതായി മുറിച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു മുളകാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കരിവേപ്പിലയാണ് ചേർക്കുന്നത്. കുറച്ച് കരിവേപ്പില ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സോസും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി മുട്ട 65 റെഡി ആയി കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു X65 ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോ കാണുന്നത് വരെ ബൈ.